മടുപ്പ് തോന്നണില്ലേ ബാലേട്ടന് ഒറ്റയ്ക്കുള്ള ഈ ജീവിതം? കഴിഞ്ഞ ഒരു വർഷമായിട്ട് അമ്മ കൂടെ പോയതിനു ശേഷം ഒരു ശൂന്യതയുണ്ട്. പിന്നെ പുസ്തകങ്ങളും യാത്രയും അങ്ങനെ അങ്ങ് പോകുന്നു. ഇപ്പോഴത്തെ കുട്ടികളുടെ ഒരു കാര്യം, മനു ഒരു ദിവസം എന്നോട് ചോദിച്ചു, ബാലമാമയ്ക്ക് അമ്മയെ വലിയ ഇഷ്ടമായിരുന്നില്ലേന്ന്. ഞാൻ അങ്ങോട്ട് വല്ലാണ്ടായി. എങ്ങനെ അറിഞ്ഞാവോ? അയാള് വളരെ ഫ്രണ്ട്ലി ആയിട്ടാ ചോദിച്ചത്. ഞാൻ ഒന്നാമത് തീരെ ചെറുപ്പം, മനസ്സിലുള്ളതൊന്നും ആരോടെങ്കിലും പറയാനുള്ള ധൈര്യമില്ല. അല്ലെങ്കിലും തനിക്കതൊരു വലിയ പ്രശ്നമായിരുന്നില്ലല്ലോ. ഇഷ്ടക്കേടില്ലാന്നേ ഉള്ളൂ. എന്റെ മനസ്സിൽ മാത്രമായിരുന്നു അതൊരു വലിയ ഇഷ്ടം.